Hello my dear students, welcome back to my channel. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് 8th സ്റ്റാൻഡേർഡിൻ്റെ The Nightingale and the Rose എന്ന ചാപ്റ്ററിൻ്റെ ബാക്കി ആക്ടിവിറ്റീസ് ആണ്. ഓൾറെഡി നമ്മൾ പാർട്ട് 1 അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ആവശ്യമുള്ളവർ നമ്മുടെ പ്ലേലിസ്റ്റിൽ ഉണ്ടായിരിക്കും. നിങ്ങൾ കയറി വാച്ച് ചെയ്യുക. ദെൻ നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് പാർട്ട് 2 ആണ്. അതിൻ്റെ ബാക്കി കുറച്ചുകൂടി ആക്ടിവിറ്റീസ് ഉണ്ട്. അതാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം. ലെറ്റ് us speak എന്നുള്ള സെക്ഷനാണ് ഇനി നമുക്ക് തുടങ്ങാനുള്ളത്. അതിൽ ആക്ടിവിറ്റി 1 നോക്കൂ. The Nightingale sacrificed her life for true and ideal love. ആ നൈറ്റിംഗേൽ അതിൻ്റെ ജീവിതം ആ ട്രൂ ലവിന് വേണ്ടിയിട്ട് സാക്രിഫൈസ് ചെയ്തു. ഡു യു തിങ്ക് ദാറ്റ് the Nightingale has made the right choice? നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ നൈറ്റിംഗേൽ ചെയ്തത് റൈറ്റായ ഒരു ചോയ്സ് ആയിരുന്നു എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? അങ്ങനെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ വൈ, എന്തുകൊണ്ടാണ് നിങ്ങൾ അങ്ങനെ ചിന്തിക്കുന്നത്? ഗീവ് അറ്റ്ലീസ്റ്റ് 2 reasons ടു സപ്പോർട്ട് യുവർ ആൻസർ. നിങ്ങൾ അങ്ങനെ ചിന്തിക്കുന്നത് എന്തുകൊണ്ട് എന്ന് എഴുതിയാൽ അതിന് 2 റീസൺ കൂടി നിങ്ങൾ എഴുതണം. നിങ്ങൾ 2 റീസൺ കൂടിയാണ് നിങ്ങൾ എഴുതാൻ പറഞ്ഞിരിക്കുന്നത്. ട്രൈ ടു യൂസ് ദ ഫോളോയിങ് എക്സ്പ്രഷൻ വൈൽ സ്പീക്കിംഗ്. ഞങ്ങൾക്ക് താഴെ കുറച്ച് എക്സ്പ്രഷൻ തന്നിട്ടുണ്ട് അല്ലേ? അതുപയോഗിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ അതിന് 2 റീസണാണ് നിങ്ങളോട് എഴുതാൻ പറഞ്ഞിരിക്കുന്നത്. ഐ തിങ്ക്, I believe, it seems to me that, in my opinion, I am convinced that, I feel absolutely certain that എന്ന് തുടങ്ങിയിട്ട് വേണം നിങ്ങളത് പറയാൻ. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള 2 റീസൺ ആണ് നിങ്ങൾക്ക് എഴുതേണ്ടത്. അത് ഈ സെൻറ്റൻസുകൾ വെച്ച് തുടങ്ങുന്ന താഴെ തന്ന ഈ സെൻറ്റൻസ് വെച്ച് തുടങ്ങുന്ന രീതിയിലായിരിക്കണം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള 2 റീസൺസ് നിങ്ങൾക്ക് എഴുതാം. ഓക്കെ, നമുക്ക് ആൻസർ നോക്കാം. നമ്മൾ ഇതിൽ അവർ തന്നിരിക്കുന്ന എല്ലാ എക്സ്പ്രഷൻ വെച്ചിട്ടും ഓരോ സെൻറ്റൻസുകൾ ഓരോ റീസൺസ് നമ്മൾ എഴുതിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള റീസൺസ് നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് എഴുതാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. ഐ തിങ്ക് ദ നൈറ്റിംഗേൽ ഹാസ് മെയ്ഡ് ദ റൈറ്റ് ചോയ്സ് ബിക്കോസ് ഷീ സാക്രിഫൈസ്ഡ് ഹെർ ലൈഫ് ടു ഗിവ് ജോയ് ടു ദ ബോയ്. ഇനി ഐ ബിലീവ് വെച്ചിട്ടാണ്. ഐ ബിലീവ് ദാറ്റ് ദ നൈറ്റിംഗേൽസ് ഡിസിഷൻ വാസ് ഗുഡ് ബിക്കോസ് ഇറ്റ് വാസ് ഫോർ ദ സേക്ക് ഓഫ് ട്രൂ ലവ് ദാറ്റ് ഷീ ലോസ്റ്റ് ഹെർ ലൈഫ്. അല്ലേ, ഇതിലെല്ലാം നമ്മൾ എന്തുകൊണ്ട് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അത് റൈറ്റ് ചോയ്സ് ആയിരുന്നു എന്ന് കാണിക്കുന്നതാണ് നമ്മൾ എഴുതുന്നത് അല്ലേ? ഇനി നെക്സ്റ്റ് എക്സ്പ്രഷൻ എന്തായിരുന്നു? ഇറ്റ് സീംസ് ടു മീ ദാറ്റ് എന്നായിരുന്നു. ഇറ്റ് സീംസ് ടു മീ ദാറ്റ് ദ നൈറ്റിംഗേൽ ഹാസ് ഡൺ എ ഗ്രേറ്റ് തിങ് ബൈ സാക്രിഫൈസിങ് ഹെർ ലൈഫ്. ഓൺലി സച്ച് സാക്രിഫൈസസ് വിൽ മേക്ക് പീപ്പിൾ അണ്ടർസ്റ്റാൻഡ് ദ വാല്യൂ ഓഫ് ട്രൂ ലവ്. ദെൻ നെക്സ്റ്റ് എക്സ്പ്രഷൻ എന്തായിരുന്നു? ഇൻ മൈ ഒപ്പീനിയൻ എന്നായിരുന്നു അല്ലേ? ഇൻ മൈ ഒപ്പീനിയൻ ദ നൈറ്റിംഗേൽ ഷുഡ് നോട്ട് ഹാവ് സാക്രിഫൈസ്ഡ് ഹെർ ലൈഫ് ഫോർ സച്ച് എ സിമ്പിൾ റീസൺ. Then I am convinced that the nightingale was stupid to die for the boy because he did not seek her help എന്നാണ്. ഇതിൽ 4th ഉം 5th ഉം എന്താ വന്നിട്ടുള്ളത്? നമുക്ക് അത് യോജിച്ചതല്ല, അത് ശരിയായ കാര്യം അല്ല, നൈറ്റിംഗേൽ ചെയ്തത് ശരിയായില്ല എന്നുള്ളതിൻ്റെ റീസൺ ആണ് അത്. നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്, നിങ്ങൾക്ക് വേണ്ടതാണ് നിങ്ങൾ എഴുതേണ്ടത്. നിങ്ങൾ അത് ചെയ്തത് ശരിയാണ് എന്നുണ്ടെങ്കിൽ അതിൻ്റെ റീസൺ ആണ് നിങ്ങൾ എഴുതേണ്ടത്. അല്ല, നിങ്ങൾക്ക് തോന്നുകയാണ് അത് ശരിയായില്ല, നൈറ്റിംഗേൽ ചെയ്തത് ശരിയായില്ല, കറക്റ്റ് ചോയ്സ് അല്ല, റൈറ്റ് ചോയ്സ് അല്ല എന്നാണ് നിങ്ങളുടെ ഒപ്പീനിയൻ എന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റെ റീസൺ ആണ് എഴുതേണ്ടത്. ഓക്കെ, നിങ്ങളുടെ ഒപ്പീനിയൻ അനുസരിച്ചാണ് നിങ്ങൾ റീസൺ എഴുതേണ്ടത്. ഓക്കെ, ദെൻ ഐ ഫീൽ അബ്സല്യൂട്ട്ലി എന്നുള്ള എക്സ്പ്രഷൻ വെച്ചിട്ട് എന്ത് എഴുതും? ഐ ഫീൽ അബ്സല്യൂട്ട്ലി സർട്ടൻ ദാറ്റ് ദ നൈറ്റിംഗേൽ വാസ് എ ഫൂൾ ടു ഹാവ് സാക്രിഫൈസ്ഡ് ഹെർ ലൈഫ് ഫോർ ദ സേക്ക് ഓഫ് ദ സെൽഫിഷ് സ്റ്റുഡൻറ്റ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിൽ 4, 5, 6 എന്നുള്ള എക്സ്പ്രഷൻസ് എല്ലാം ഉപയോഗിച്ചിരിക്കുന്നത് ഞാൻ യോജിക്കുന്നില്ല, ഞാൻ നൈറ്റിംഗേലിൻ്റെ തീരുമാനത്തോട് യോജിക്കുന്നില്ല, അത് റൈറ്റായ ഒരു തീരുമാനമല്ല എന്നാണ് എൻ്റെ ഒപ്പീനിയൻ എന്നുള്ളതാണ് കാണിക്കുന്നത്. അതിൻ്റെ റീസൺ ആണ്. അപ്പോൾ ഒരിക്കൽ കൂടി പറയുകയാണ്, നിങ്ങളുടെ റീസൺ എന്താണ്, നിങ്ങളുടെ ചോയ്സ് എന്താണ്, നിങ്ങളുടെ ഒപ്പീനിയൻ എന്താണ്, അതിനനുസരിച്ചാണ് നിങ്ങൾ റീസൺ സെലക്ട് ചെയ്ത് എഴുതേണ്ടത്. ഓക്കെ, നിങ്ങൾക്ക് ആവശ്യമുള്ളത് നിങ്ങൾ സെലക്ട് ചെയ്ത് എഴുതാം. ദെൻ ആക്ടിവിറ്റി 2 നോക്കാം. Go through the following speech delivered by the oak tree to mourn the death of the nightingale. ഇതിൽ ഒരു സ്പീച്ച് കൊടുത്തിട്ടുണ്ട്. ഓക്ക് ട്രീ പറയുന്ന ഒരു സ്പീച്ച് കൊടുത്തിട്ടുണ്ട്. എന്തിനെ കുറിച്ചാണ് പറയുന്നത്? നൈറ്റിംഗേലിൻ്റെ മരണത്തെക്കുറിച്ച് പറയുന്ന, നൈറ്റിംഗേലിൻ്റെ മരണത്തിന് അതിനെ സങ്കടം കൊണ്ട് പറയുന്ന ഒരു സ്പീച്ച് ഓക്ക് ട്രീ നടത്തുന്നുണ്ട്. എന്താണത് നോക്കൂ. ഡിയർ ഫ്രണ്ട്സ്, ഐ ആം വെരി സാഡ്. ഇറ്റ് ഈസ് വിത്ത് ഡീപ്പ് സോറോ ആൻഡ് ഷോക്ക് ദാറ്റ് ഐ സ്പീക്ക് അബൌട്ട് ദ ഡെമീസ് ഓഫ് മൈ ഫ്രണ്ട് ദ നൈറ്റിംഗേൽ.
She used to spend most of the time sitting on my branches and singing. ഒരുപാട് സമയം എൻ്റെ ബ്രാഞ്ചസിൽ ഇരുന്ന് പാട്ട് പാടുമായിരുന്നു. How happy I was when I listened to her melodious song. അത് കേൾക്കുമ്പോൾ എനിക്ക് വളരെ സന്തോഷമായിരുന്നു ഉണ്ടായിരുന്നത്. She sacrificed her life for the happiness of the young student. അവൾ എന്ത് ചെയ്തു? അവൾ ഒരു യങ് സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് അവളുടെ ജീവിതം സാക്രിഫൈസ് ചെയ്തു, ത്യജിച്ചു. For her love was eternal and much more precious than her life. അവൾ എന്ത് ചെയ്തു? അവളുടെ ജീവിതത്തെക്കാളും അവൾ സ്നേഹത്തിനാണ് വില കൽപ്പിച്ചത്. I am deeply moved by her sacrifice. She was a great bird and a true friend to all of us. ഞങ്ങൾക്ക് എല്ലാവർക്കും എന്തായിരുന്നു? അവൾ നല്ലൊരു ബേർഡും അതുപോലെ നല്ലൊരു ഫ്രണ്ടും കൂടി ആയിരുന്നു. I know I will miss her a lot. ഞങ്ങൾ എത്രത്തോളം അവളെ മിസ് ചെയ്യുന്നുണ്ട് എന്ന് അറിയില്ല. May her soul rest in eternal peace എന്നാണ് പറയുന്നത്. ഇത് ഓക്ക് ട്രീ നടത്തുന്ന ഒരു സ്പീച്ചാണ്. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? ഹോൾഡ് എ കണ്ടോളൻസ് മീറ്റിംഗ് മോർണിംഗ് ദ ഡെത്ത് ഓഫ് ദ നൈറ്റിംഗേൽ. ഇമാജിൻ ദാറ്റ് യു ആർ വൺ ഓഫ് ദ ഫോളോയിങ് ആൻഡ് ഡെലിവർ ദ സ്പീച്ച്. നിങ്ങൾക്ക് താഴെ കുറേ ആളുകൾ കൊടുത്തിട്ടുണ്ട്. ആരൊക്കെയുണ്ട്? റോസ്ട്രി ഉണ്ട്, ദ ഗ്രീൻ ലിസാർഡ് ഉണ്ട്, ദ യങ് ബോയ് ഉണ്ട്, അതുപോലെ പിന്നെ ആരെയുള്ളത്? മൂൺ എന്ന് പറഞ്ഞ 4 ആളുകളെ കൊടുത്തിട്ടുണ്ട്. ഇവർ 4 പേരിൽ എന്തൊക്കെ വേണം എന്നുള്ളതും കൊടുത്തിട്ടുണ്ട്. എന്നെങ്ങനെയാണ് സ്പീച്ച് തയ്യാറാക്കേണ്ടതെന്ന് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരാൾ നിങ്ങളാകുക. എന്നിട്ട് നിങ്ങൾ അത് സ്പീച്ച് പറയുന്നത് പോലെ നിങ്ങൾ എന്ത് ചെയ്യണം? നൈറ്റിംഗേലിൻ്റെ ഡെത്തിനെ കുറിച്ച് നിങ്ങൾ സ്പീച്ച് തയ്യാറാക്കണം. മനസ്സിലായ? ക്വസ്റ്റ്യൻ എന്താണ്? ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം നിങ്ങൾ സെലക്ട് ചെയ്യുക. എന്നിട്ട് അത് നിങ്ങളാണ് എന്ന് വിചാരിച്ചുകൊണ്ട് നിങ്ങളതൊരു സ്പീച്ചായി മാറ്റണം. ഓക്കെ? അതിൻ്റെ പോയിൻറ്റ്സ് എന്തൊക്കെയാണ് വേണ്ടത് എന്ന് നിങ്ങൾ സെലക്ട് ചെയ്യുന്നത് റോസ്ട്രി ആണ് നിങ്ങൾ സെലക്ട് ചെയ്യുന്നത് എങ്കിൽ അതിൽ വരേണ്ടത് എന്തൊക്കെയാണ്? എക്സ്പ്രസ് ഗ്രീഫ് അറ്റ് ഹെർ ഡെത്ത്, ടെൽസ് ദാറ്റ് യു ഹാഡ് വാണ്ട് ഹെർ ബട്ട് ഷീ ഡിഡ് നോട്ട് പേ എനി ഹീഡ്. നിങ്ങൾ ഇതിൽ കൊടുത്തിരിക്കുന്ന പോയിൻറ്റ്സ് ഉൾക്കൊള്ളിച്ചു കൊണ്ട് വേണം നിങ്ങൾ എന്ത് ചെയ്യാൻ? ആ സ്പീച്ച് തയ്യാറാക്കാൻ. മനസ്സിലായിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഒരിക്കൽ കൂടി പറയുകയാണ്. ഇതിൽ കൊടുത്തിരിക്കുന്ന പോയിൻറ്റ്സ് ഉണ്ട്. ഓരോ ആളുകൾക്കും പോയിൻറ്റ്സ് കൊടുത്തിട്ടുണ്ട് അല്ലേ? എന്തൊക്കെയാണ് അവരുടെ സ്പീച്ചിൽ വരേണ്ടത് എന്നുള്ള പോയിൻറ്റ്സ്. നിങ്ങൾ സെലക്ട് ചെയ്യുന്നത് ഏത് ക്യാരക്ടറാണോ അതിൽ വരുന്ന പോയിൻറ്റ്സ് നിങ്ങൾ ഉൾക്കൊള്ളിച്ച് വേണം സ്പീച്ച് തയ്യാറാക്കാൻ. നമുക്ക് നോക്കാം. ഇവിടെ നമ്മൾ 4 ആളുകളുടെ സ്പീച്ചും കൊടുക്കുന്നുണ്ട്. 4 ക്യാരക്ടറിൻ്റെ സ്പീച്ചും നമ്മൾ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ അത് സെലക്ട് ചെയ്ത് എഴുതാം. ഓക്കെ? നിങ്ങൾക്ക് ഏത് ക്യാരക്ടറാണ് നിങ്ങൾക്ക് സ്യൂട്ടബിൾ എന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് സെലക്ട് ചെയ്ത് എഴുതാം. ഓക്കെ? ഫസ്റ്റ് നമുക്ക് ദ റോസ്ട്രി പറയുന്ന ഒരു സ്പീച്ച് നോക്കാം. ഡിയർ ഫ്രണ്ട്സ്, അവർ ഡിയർ ഫ്രണ്ട് ഹാസ് ഗോൺ ഫോർ എവർ. ആസ് ഓൾ ഓഫ് യു നോ, ഐ ആം വൺ ഓഫ് ഈസ് റെസ്പോൺസിബിൾ ഫോർ ഹെർ ഡെത്ത്. But I had no alternative when she came to me for a red rose. I warned her about the difficulty to get a flower in this season. അല്ലേ? അവൾ എൻ്റെ അടുത്ത് വന്നിരുന്നു റെഡ് റോസ് തരുമോ എന്ന് ചോദിച്ചു. പക്ഷെ ഞാൻ അവളോട് പറഞ്ഞു ഈ സീസണിലൊന്നും വളരെ ബുദ്ധിമുട്ടാണ്, അങ്ങനെ റെഡ് റോസ് കിട്ടാൻ വളരെ പ്രയാസമാണ് എന്ന് ഞാൻ അവളോട് പറഞ്ഞു. She compelled me for a flower, so informed her to build a flower out of music by moonlight and stain it with her own heart's blood. But I did not think she would have to spend all her blood. That was why she lost her life. Her death deeply touched my heart. She is a model for all of us. Let me stop എന്ന് പറഞ്ഞിട്ടാണ് സ്പീച്ച് അവസാനിപ്പിക്കുന്നത്. ഓക്കെ? ഇനി നെക്സ്റ്റ് ക്യാരക്ടറിൻ്റെ നോക്കാം. ഇനി ദ ഗ്രീൻ ലിസാർഡ് പറയുന്ന സ്പീച്ച് എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഡിയർ ഫ്രണ്ട്സ്, ഇറ്റ് ഈസ് റിയലി ഷോക്കിംഗ് ഇൻസിഡൻറ്റ് ദ ഡിപ്പാർച്ചർ ഓഫ് മൈ ഡിയർ ഫ്രണ്ട് ദ നൈറ്റിംഗേൽ. ഷീ കൺസിഡേർഡ് ലവ് മോർ വാല്യുബിൾ ദാൻ ലൈഫ്. അവൾ സ്നേഹത്തിനായിരുന്നു ജീവിതത്തെക്കാളും വില കൽപ്പിച്ചിരുന്നത്. വാട്ട് എ ഗ്രേറ്റ് സാക്രിഫൈസ് ദ നൈറ്റിംഗേൽ ഹാസ് ഡൺ ഫോർ ദ സ്റ്റുഡൻറ്റ്. അല്ലേ? എത്ര വലിയ ഒരു ത്യാഗമാണ് ആ നൈറ്റിംഗേൽ ചെയ്തത് ഒരു സ്റ്റുഡൻറ്റിന് വേണ്ടി. വെൻ ഐ ഹേർഡ് ദ സാഡ് ന്യൂസ്, ഞാൻ ഈ സാഡ് ന്യൂസ് കേട്ടപ്പോൾ ഐ ഫസ്റ്റ് ടോൾഡ് ഡേസി അബൌട്ട് ഇറ്റ്. ഞാൻ ഡേസിയോട് പറഞ്ഞു, ബിവെയർ ഹ്യൂമൻസ് തിങ്ക് ട്വൈസ് ബിഫോർ യു തിങ്ക് ഫാളിങ് ഇൻ ലവ്. ഐ കനോട്ട് സേ എനിത്തിങ് മോർ. എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാൻ കഴിയുന്നില്ല. ലെറ്റ് മീ സ്റ്റോപ്പ്. ഞാൻ നിർത്തുകയാണ് എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. ഇനി നെക്സ്റ്റ് ആൾ ആരാണെന്ന് നോക്കാം. ഇനി ആ ക്യാരക്ടർ പറയുന്ന സ്പീച്ച് എന്താ നോക്കാം.
ഇനി ദ യങ് ലവർ പറയുന്ന ഒരു സ്പീച്ചാണ് നോക്കൂ. മൈ ഡിയർ ഫ്രണ്ട്സ്, ദ പ്ലാന്റ്സ് ആൻഡ് ആനിമൽസ്, ഐ ആം ദ വൺ ഹൂ ഈസ് റെസ്പോൺസിബിൾ ഫോർ ഹെർ ഡെത്ത്. അല്ലേ, ഞാനാണ് അവളുടെ മരണത്തിന് ഒരു ഉത്തരവാദി. മൈ ഫൂളിഷ്നെസ് ഫോഴ്സ് ദ നൈറ്റിംഗേൽ ടു സാക്രിഫൈസ് ഹെർ ലൈഫ്. എൻ്റെ വിഡ്ഢിത്തം കൊണ്ടാണ് നൈറ്റിംഗേൽ അവളുടെ ജീവിതം ത്യജിച്ചത്. ദ നൈറ്റിംഗേൽ തോട്ട് ദാറ്റ് ലവ് ഈസ് ബെറ്റർ ദാൻ ലൈഫ്. നൈറ്റിംഗേൽ ചിന്തിച്ചു, എന്താണ്, സ്നേഹമാണ് ജീവിതത്തെക്കാളും നല്ലത് എന്ന് നൈറ്റിംഗേൽ ചിന്തിച്ചു. നേച്ചർ ഡസ് നോട്ട് ബിലോങ് ടു മാൻ അലോൺ. യു അനിമൽസ്, ബേർഡ്സ് ആൻഡ് പ്ലാന്റ്സ് ആർ ആസ് ഇമ്പോർട്ടൻറ്റ് ആസ് ഹ്യൂമൻസ്. എല്ലാവരും ഒരുപോലെ ഇമ്പോർട്ടൻ്റ് ആണ് നേച്ചറിന് എന്ന് പറഞ്ഞു. ഷീ ഈസ് എ മോഡൽ ഫോർ ഓൾ ഓഫ് us. അവൾ എന്താണ്, ഈ നൈറ്റിംഗേൽ നമുക്ക് എല്ലാവർക്കും ഒരു മോഡലാണ്. നൗ ഐ അണ്ടർസ്റ്റാൻഡ് മൈ ഫൂളിഷ്നെസ് വെരി വെൽ. നൗ ഐ അണ്ടർസ്റ്റാൻഡ് മൈ ഫൂളിഷ്നെസ് വെരി വെൽ. ഇപ്പോൾ എനിക്ക് എൻ്റെ വിഡ്ഢിത്തം, ഞാൻ ചെയ്ത വിഡ്ഢിത്തം എന്താണെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. ദ നൈറ്റിംഗേൽ ടോട്ട് മീ എ ലെസൺ ബൈ ഹെർ സാക്രിഫൈസ്. നൈറ്റിംഗേലിൻ്റെ മരണം, നൈറ്റിംഗേലിൻ്റെ വിയോഗം എന്നെ വലിയൊരു പാഠം തന്നെ പഠിപ്പിച്ചു. ഐ ക്യാൻ നെവർ ഫോർഗെറ്റ് ഹെർ. ഞാൻ ഒരിക്കലും അവളെ മറക്കില്ല. ലെറ്റ് മീ സ്റ്റോപ്പ്. ഞാൻ നിർത്തുകയാണ് എന്ന് പറഞ്ഞ് അവിടെയും അത് സ്റ്റോപ്പ് ചെയ്തു. ഇനി നെക്സ്റ്റ് ക്യാരക്ടർ ആരാണ്? ദ മൂൺ. ആ മൂൺ പറയുന്ന സ്പീച്ചാണ് ഇനി നമുക്ക് പറഞ്ഞു നോക്കാനുള്ളത്. നോക്കൂ. ഡിയർ ഫ്രണ്ട്സ്, ഐ ആം വിറ്റ്നസ് ടു ഓൾ ദാറ്റ് ഹാപ്പൻ ഫ്രം ബിഗിനിങ് ടു എൻഡ്. ഞാൻ ഇതിനൊരു സാക്ഷിയാണ്, അല്ലേ, ആദ്യം മുതൽ അവസാനം വരെയുള്ള സാക്ഷിയാണ്. സീ ഈസ് നോട്ട് എ ലോസ്റ്റ് ഫോർ എവർ. ഹെർ മെമ്മറീസ് ആർ ഹിയർ വിത്ത് അസ് ഫോർ എവർ. അവളുടെ ഓർമ്മകൾ നമ്മുടെ കൂടെ എന്നും ഉണ്ടാകും. ഹെർ ലൈഫ് ഈസ് എ ലെസൺ ഫോർ ഓൾ ഹ്യൂമൻസ് ഓൺ ദ എർത്ത്. അവളുടെ ജീവിതം, അവൾ ത്യജിച്ച ആ ജീവിതം ഭൂമിയിലെ എല്ലാ മനുഷ്യന്മാർക്കും ഒരു പാഠമാണ്. ലെറ്റ് ദം ലേൺ ടു ലവ് ഈച്ച് അതർ. അത് അവരെ എന്ത് പഠിപ്പിക്കും? അവരെ പരസ്പരം സ്നേഹിക്കാൻ പഠിപ്പിക്കും. ലെറ്റ് ദം നോട്ട് റൺ ആഫ്റ്റർ മണി, ഫെയിം ഓർ പവർ. എന്ത് ചെയ്യും? അവർ ഓടുകയില്ല ആഫ്റ്റർ മണി, ഫെയിം ഓർ പവർ. പ്രശംസയുടെ കൂടെയോ അതുപോലെ പവറിൻ്റെ കൂടെയോ പൈസയുടെ കൂടെ ഒന്നും അവർ ഓടിപ്പോവുകയില്ല. ഇഫ് സോ ദർ വിൽ ബി പീസ് ഓൺ യുവർ എർത്ത്. Understood the true meaning of love, but neither the lady love nor the lover understood the real value of love. What a heroic deed. I feel quite sad about the bird. Let me stop. Okay, ഇത് ഇത്രയുമാണ് ഓരോരുത്തർ പറയുന്ന സ്പീച്ചും. നിങ്ങൾക്ക് ഏതാണ് ആവശ്യമുള്ളത് എന്ന് വെച്ചാൽ നിങ്ങൾ വായിച്ചെടുത്തിട്ട് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ എഴുതിയെടുക്കുക. ദെൻ നെക്സ്റ്റ് നോക്കാം. നമുക്ക് നെക്സ്റ്റ് ആക്ടിവിറ്റി സെക്ഷനാണ് ലെറ്റസ് ഡിസ്കവർ ഹൗ ഗ്രാമർ വർക്ക്സ് എന്നുള്ള സെക്ഷനാണ് നോക്കാനുള്ളത്. അത് നോക്കൂ. അതിൽ ആക്ടിവിറ്റി 1 നോക്കാം. റീഡ് ദ ഫോളോയിങ് പാസേജ്. എ വേർഡ് ഈസ് മിസ്സിംഗ് വേർ ഒരു ബ്രാക്കറ്റിൽ ഒരു സിമ്പിൾ കൊടുത്തിട്ടുണ്ട്. ഈസ് മാർക്ക്ഡ്. ഫില്ലിംഗ് ദ ബ്ലാങ്ക്സ് വിത്ത് സ്യൂട്ടബിൾ വേർഡ്സ് ടു മേക്ക് ദ പാസേജ് മീനിങ് താഴെ ഒരു പാരഗ്രാഫ് കൊടുത്തിട്ടുണ്ട്, അല്ലേ. അതിൽ ABCD എന്ന് നിങ്ങൾക്ക് കാണാം. ഓരോ സെൻറ്റൻസിലും ഉണ്ടായിരിക്കും. അവിടെയാണ് നിങ്ങൾ ഇതിൽ വിട്ടുപോയിട്ടുള്ള ചില വേർഡ്സുകൾ നിങ്ങൾ അവിടെ ഫില്ല് ചെയ്ത് കൊടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾക്കത് വായിച്ച് നോക്കുമ്പോൾ തന്നെ മനസ്സിലാക്കാം അവിടെ എന്താണ് മിസ്സായിട്ടുണ്ടായിരിക്കാം എന്ന്. നിങ്ങൾക്ക് വായിച്ച് നോക്കി അർത്ഥം വെച്ച് വായിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിയും. ഓക്കെ, അപ്പോൾ അത് നിങ്ങളുടെ ചാപ്റ്ററിലുള്ള അതേ ഒരു പാരഗ്രാഫ് തന്നെയാണ്. അപ്പോൾ നമുക്ക് ആൻസർ നോക്കാം. ദ നൈറ്റിംഗേൽ ആൻഡ് ദ റോസ് ഈസ് a fairy tale. The plot of the story is very simple. A young student thought that he was madly in love with the professor's daughter. The girl told him that she would only dance with him if he brought a red rose. He felt miserable because he could not find a single red rose in the whole garden. The nightingale overheard this and was deeply touched by the young man's true love. So he decided to help the young man. But she was told that the only way to get a red rose in that cold winter was for her to build it out of her music and her heart's blood. She was ready to lay down her own life for the happiness of the young couple. She therefore did what she was told to do. The next morning, the most beautiful red rose appeared, but the nightingale was found dead beneath the rose tree. Beneath എന്ന് പറഞ്ഞാൽ under എന്നാണ് അർത്ഥം കേട്ടോ. അർത്ഥം under എന്നാണ്. beneath എന്ന് പറഞ്ഞാൽ താഴെ വീണ് കിടക്കുന്നുണ്ടായിരുന്നു എന്നാണ് അർത്ഥം. ഓക്കെ, മനസ്സിലായല്ലോ. ഇനി നമുക്ക് നെക്സ്റ്റ് ആക്ടിവിറ്റിയിലേക്ക് പോകാം.
Look at the words or phrases underline the following sentence. താഴെയുള്ള അണ്ടർലൈൻ ചെയ്തിട്ടുള്ള വേർഡ്സുകളിൽ ഫ്രൈസസ് നോക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ദെൻ ഹി പുട്ട് ഓൺ എന്നുള്ളതാണ് ഫ്രൈസ്. ഹിസ് ഹാറ്റ് ആൻഡ് റാൻ അപ്പ് ടു ദ പ്രൊഫസേഴ്സ് ഡോട്ടർ. ഇവിടെ പുട്ട് ഓൺ, റാൻ അപ്പ് എന്നുള്ളതാണ് ഫ്രൈസസ്. They are phrasal verb. Phrasal verb usually to not bear the meanings of the words used as such. The meaning of put on is to wear. Put on എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ മീനിങ് എന്താണ്? put on എന്ന് പറഞ്ഞാൽ wear എന്നാണ് അർത്ഥം. Then ran up എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ to move. To move quickly to where someone is. എവിടെയാണ് ആയിരിക്കുന്നത് വെച്ചാൽ അവിടെ അങ്ങോട്ട് മൂവ് ചെയ്യുക, പെട്ടെന്ന് മൂവ് ചെയ്യുന്നതിനെയാണ് റൺ അപ്പ് എന്ന് പറയുന്നത്. ഫൈൻഡ് ഔട്ട് സച്ച് എക്സാമ്പിൾസ് ഫ്രം ദ സ്റ്റോറി ആൻഡ് റൈറ്റ് ദം ഡൗൺ. താഴെ അതുപോലെയുള്ള ഫ്രേസൽ വെർബ് ഉണ്ടെങ്കിൽ അത് കണ്ടെത്തിയിട്ട് എന്ത് ചെയ്യണം? നിങ്ങളോട് അവിടെ എഴുതി കൊടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ ആ സ്റ്റോറിയിൽ ദ നൈറ്റിംഗേൽ ആൻഡ് ദ റോസ് എന്ന സ്റ്റോറിയിൽ നിങ്ങൾക്ക് ഫ്രേസൽ വെർബ് ഇഷ്ടം പോലെ ഉണ്ടായിരിക്കും. അത് നിങ്ങൾ കണ്ടുപിടിച്ചിട്ട് എന്താക്കണം? നിങ്ങളിവിടെ ഫില്ല് ചെയ്ത് കൊടുക്കണം. അപ്പോൾ എന്തൊക്കെയുണ്ട് നിങ്ങളുടെ ചാപ്റ്ററിൽ ഫ്രേസൽ വെർബ്സ് ഏതൊക്കെയാണ് നോക്കൂ. നിങ്ങൾക്ക് എഴുതാം പാസ് ബൈ, ദെൻ റാൻ പാസ്റ്റ്, പാസ്ഡ് ത്രൂ, sailed across, pay for, put on. പിന്നെയുണ്ട് റാൻ അപ്പ് തുടങ്ങി കുറേ ഇഷ്ടം പോലെ അതിൽ ഫ്രേസൽ വെർബ് കാണാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ കഴിയുമെങ്കിൽ നിങ്ങൾ കണ്ടുപിടിച്ചിട്ട് എഴുതുക, അല്ലെങ്കിൽ ഇതുപോലെ എഴുതി വെക്കുക. ഓക്കെ, ദെൻ അതിൻ്റെ താഴെയുള്ളത് എന്താ നോക്കൂ. മേക്ക് എ ഫ്യൂ ഫ്രേസൽ വെർബ് യൂസിങ് ദ ഫോളോയിങ് വെർബ്സ്. നിങ്ങൾക്ക് താഴെ കുറച്ച് വെർബ്സുകൾ കൊടുത്തിട്ടുണ്ട് അല്ലേ? അതിൻ്റെ ഫ്രേസൽ വെർബ്സ് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. 1 2 3 4 5 6 7 വെർബ് നിങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്. അതിന് നിങ്ങൾ എന്ത് ചെയ്യണം? ഫ്രേസൽ വെർബ് ഉണ്ടാക്കണം. ശേഷം അതുണ്ടാക്കിയതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യണം? നൗ ഫ്രെയിം സെൻറ്റൻസ് സെലക്ടിങ് 1 ഫ്രേസൽ വെർബ് ഫ്രം ഈച്ച് സെറ്റ്. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ഓരോ സെറ്റിൽ നിന്നും ഒരു എക്സാമ്പിൾ വീതം എഴുതുക. ഇപ്പോൾ ടേക്കിൽ നിന്ന് 4 ഫ്രേസൽ വെർബ് നിങ്ങൾക്ക് എഴുതാനുണ്ട്. അതിൽ നിന്ന് ഒരു ഫ്രേസൽ വെർബ് എടുത്തിട്ട് നിങ്ങൾ എക്സാമ്പിൾ എഴുതുക. അതുപോലെ ബ്രിങ് എന്നുള്ള വെർബിൽ നിന്ന് 4 ഫ്രേസൽ വെർബ് നിങ്ങൾ എഴുതണം. അതിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരെണ്ണം എടുത്തിട്ട് അതിന് എക്സാമ്പിൾ എഴുതുക. അങ്ങനെ ഓരോ സെറ്റിൽ നിന്നും ഒരെണ്ണം എടുത്തിട്ട് അതിന് എക്സാമ്പിൾ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം നമുക്ക് ആദ്യം ഫ്രേസൽ വെർബ് ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം ടേക്ക് എന്നുള്ള വെർബിൻ്റെ ഫ്രേസൽ വെർബ് നോക്കാം. ടേക്കിന് ടേക്ക് ആഫ്റ്റർ, ടേക്ക് ഓൺ, ടേക്ക് അവേ, ടേക്ക് ടു എന്നുള്ള ഫ്രേസൽ വെർബ് നമുക്ക് ഉപയോഗിക്കാം. ടേക്ക് ആഫ്റ്റർ എന്ന് വെച്ചിട്ടുള്ള എക്സാമ്പിളാണ് ഇവിടെ തരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. ടേക്ക് ആഫ്റ്റർ എന്ന് പറഞ്ഞാൽ ലുക്ക് ലൈക്ക് എന്നാണ് മീനിങ്. അതിൻ്റെ എക്സാമ്പിൾ ഹി ടേക്സ് ആഫ്റ്റർ ഹിസ് മദർ എന്ന എക്സാമ്പിൾ നമുക്ക് കൊടുക്കാം. ദെൻ നമുക്ക് നെക്സ്റ്റ് വെർബ് നോക്കാം. ബ്രിങ് എന്നുള്ളതാണ് വെർബ് അല്ലേ? വെർബിൻ്റെ ഫ്രേസൽ വെർബ് ഏതൊക്കെ കൊടുക്കാം? ബ്രിങ് ഓഫ്, ബ്രിങ് ഇൻ, ബ്രിങ് ബാക്ക് ആൻഡ് ബ്രിങ് ഫോർവേഡ്. ഇതിൽ നിന്ന് എക്സാമ്പിൾ കൊടുത്തിരിക്കുന്നത് ദ ജോബ് ബ്രിങ്സ് ഇൻ $2,000 എ മന്ത് എന്നാണ് കൊടുത്തത്. ബ്രിങ്സ് ഇൻ എന്നുള്ളതിനാണ് നമ്മൾ എക്സാമ്പിൾ കൊടുത്തിരിക്കുന്നത്. ബ്രിങ്സ് ഇൻ എന്ന് പറഞ്ഞാൽ ഏൺ എന്നാണ് മീനിങ്. നെക്സ്റ്റ് വെർബ് ടേൺ എന്നുള്ളതാണ്. ടേണിൻ്റെ ഫ്രേസൽ വെർബ് ടേൺ എവേ, ടേൺ അഗെയിൻസ്റ്റ്, ടേൺ ഓവർ ആൻഡ് ടേൺ ഓഫ്. ഇവിടെ നമ്മൾ എക്സാമ്പിൾ കൊടുക്കുന്നത് ടേൺ ഓഫ് എന്നുള്ളതിനാണ്. ടേൺ ഓഫ് എന്ന് പറഞ്ഞാൽ സ്റ്റോപ്പ് എ മെഷീൻ എന്നാണ്. അതിൻ്റെ എക്സാമ്പിൾ ടേൺ ഓഫ് ദ ലൈറ്റ് ആസ് യു ലീവ് എന്നാണ് എക്സാമ്പിൾ. ദെൻ നമുക്ക് ക്യാരി എന്നുള്ള വെർബിൻ്റെ ഫ്രേസൽ വെർബ്സ് നോക്കാം. ക്യാരി ഓവർ, ക്യാരി ഔട്ട്, ക്യാരി ഓഫ് ആൻഡ് ക്യാരി ഫോർവേഡ്. ഷീ ക്യാരിഡ് ഓഫ് ദ ഫസ്റ്റ് പ്രൈസ് ഇൻ ദ കോമ്പറ്റീഷൻ. ക്യാരിഡ് ഓഫ് എന്നുള്ളതിനാണ് നമ്മൾ എക്സാമ്പിൾ കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ മീനിങ് വിൻ എന്നുള്ളതാണ്. ദെൻ നെക്സ്റ്റ് വെർബ് നോക്കാം. ഗെറ്റ് എന്നുള്ളതാണ് നെക്സ്റ്റ് വെർബ്. ഗെറ്റ് ആഫ്റ്റർ, ഗെറ്റ് എവേ, ഗെറ്റ് എഹെഡ്, ഗെറ്റ് ബിഹൈൻഡ്. എക്സാമ്പിൾ ഓൾ സ്റ്റുഡൻസ് ഗോട്ട് ബിഹൈൻഡ് ദ ടീച്ചർ എന്ന് കൊടുക്കാം. ദെൻ മേക്ക് എന്നുള്ളതാണ് നെക്സ്റ്റ് വെർബ് എന്ന് പറയുന്നത്. മേക്ക് ഓവർ, മേക്ക് അപ്പ്, മേക്ക് ഔട്ട്, മേക്ക് ഇറ്റ്. എക്സാമ്പിൾ ഹൗ ആർ യുവർ ചിൽഡ്രൻ മേക്കിംഗ് ഔട്ട് അറ്റ് ദ ന്യൂ സ്കൂൾ. ദെൻ ലാസ്റ്റ് വൺ പുട്ട് എന്നുള്ള വെർബിൻ്റെ ഫ്രേസൽ വെർബ് പുട്ട് ഓവർ, പുട്ട് അപ്പ്, പുട്ട് ഓഫ് ആൻഡ് പുട്ട്
പുട്ട് ഔട്ട് എന്നുള്ളതാണ് ഫ്രേസൽ വെർബ്. ഇതിന് എക്സാമ്പിൾ ദേ പുട്ട് ഓവർ എ ക്ലവർ പ്രാക്ടിക്കൽ ജോക്ക് എന്ന് നമുക്ക് എക്സാമ്പിൾ കൊടുക്കാം. ഇങ്ങനെ നമ്മളിപ്പോൾ എന്ത് ചെയ്തു, നമ്മൾ ഫ്രേസൽ വെർബ് ഉണ്ടാക്കുകയും ചെയ്തു, അതിന് ഓരോ എക്സാമ്പിൾ താഴെ നമ്മൾ കൊടുക്കുകയും ചെയ്തു അല്ലേ. എക്സാംസ് നിങ്ങൾ എഴുതിയെടുക്കുക. ദെൻ നെക്സ്റ്റ് ആക്ടിവിറ്റിയിലേക്ക് പോകാം. ദെൻ ആക്ടിവിറ്റി 3, read the following sentence. But there is no red rose in my garden, so I shall sit lonely, and she will pass me by. She will have no heed of me, and my heart will break. The next sentence, he buried his face in his hands and wept. ഇതിലെന്താ പറഞ്ഞിരിക്കുന്നത് നോക്കൂ. The words underlined in the above sentences are words we use in the place of a noun. ഇതിൽ അണ്ടർലൈൻ ചെയ്ത വേർഡ്സുകളുണ്ട്. ഏതൊക്കെയാണ് അണ്ടർലൈൻ ചെയ്ത വേർഡ്സ്? മൈ, ഷീ, മീ, അതുപോലെ ഹി, ഹിസ് എന്നുള്ള വേർഡ്സുകളെല്ലാം അണ്ടർലൈൻ ചെയ്തിട്ടുണ്ട് അല്ലേ. ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട്? ഇവിടെ അത് ഏത് നൗണിൻ്റെ സ്ഥാനത്താണ് അത് കൊടുത്തിരിക്കുന്നത്. നൗൺ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, വസ്തുവിൻ്റെയോ അല്ലെങ്കിൽ സ്ഥലത്തിൻ്റെയോ പേരുകളെല്ലാം നൗൺ എന്നാണ് നമ്മൾ പറയുന്നത്. ഇവിടെ നൗണിൻ്റെ സ്ഥാനത്താണ് ഇവിടെ ഈ അണ്ടർലൈൻ ചെയ്ത വേർഡ്സുകൾ കൊടുത്തിരിക്കുന്നത്. ഇതിനെയാണ് നമ്മൾ പ്രോനൗൺ എന്ന് പറയുന്നത്. They have subject, object and possessive form. ഈ പ്രോനൗണിന് 3 ഫോമുകളാണ് ഉള്ളത്. നമ്മൾ ഇതെല്ലാം കഴിഞ്ഞ യൂണിറ്റുകളിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ. നിങ്ങൾക്ക് ഓർക്കുന്നുണ്ടോ എന്നറിയില്ല. നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത് കഴിഞ്ഞ യൂണിറ്റുകളിൽ എല്ലാം പൊസസീവ് ഫോം നമ്മൾ എഴുതിയിട്ടുണ്ടായിരുന്നു. പൊസസീവ് ഫോം, അപ്പോൾ പ്രോനൗണിൻ്റെ 3 ഫോമുകളാണ്. ഒബ്ജക്റ്റ് ഉണ്ടായിരിക്കും, അതിന് സബ്ജക്റ്റ് ഉണ്ടായിരിക്കും, പൊസസീവ് ഫോം ഉണ്ടായിരിക്കും. പ്രോനൗണിൻ്റെ 3 ഭാഗങ്ങളാണ് അത്. We can categorize the above pronoun as shown in the table below. താഴെ കൊടുത്തിരിക്കുന്നു അല്ലേ. സബ്ജക്റ്റ് കൊടുത്തിട്ടുണ്ട്, ഒബ്ജക്റ്റ് കൊടുത്തിട്ടുണ്ട്, പൊസസീവ്സ് എന്ന കോളം കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ എന്ത് ചെയ്യണം? സബ്ജക്റ്റ് ഏതാണ്, ഒബ്ജക്റ്റ് ഏതാണ്, അതിൻ്റെ പൊസസീവ് ഫോം എന്താണ് എന്ന് നിങ്ങൾ കണ്ടെത്തി എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു എക്സാമ്പിൾ നിങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട് നോക്കൂ. സബ്ജക്റ്റ് ഐ എന്ന് കൊടുത്തിട്ടുണ്ട്, ഒബ്ജക്റ്റ് മീ. ദെൻ അതിൻ്റെ പൊസസീവ് ഫോം മൈ. ദെൻ നെക്സ്റ്റ് കൊടുത്തത് ഷീ ആണ്. ഷീൻ്റെ ഒബ്ജക്റ്റ് ഫോം എന്താണ് നിങ്ങൾ എഴുതുക? ഷീൻ്റെ ഒബ്ജക്റ്റ് ഫോം ഹെർ എന്നാണ്. അതുപോലെ പൊസസീവ് ഫോമും ഹെർ എന്ന് തന്നെയാണ്. ദെൻ ഹീ കൊടുത്തിട്ടുണ്ട്. ഹീൻ്റെ ഒബ്ജക്റ്റ് എന്താണ്? ഹിം എന്നാണ്. പൊസസീവ് ഫോം ഹിസ് എന്നാണ്. മനസ്സിലായല്ലോ. Then താഴെ നോക്കൂ. There are several personal pronouns in English. Prepare a table of the 7 personal pronouns on their object and possessive form. ധാരാളം പൊസസീവ് ഫോമുകളുണ്ട്, പ്രോനൗൺസുകളുണ്ട് ഇംഗ്ലീഷിൽ എന്നാണ് പറയുന്നത്. പ്രോനൗൺസുകൾ നമ്മൾ പറഞ്ഞു. എന്താണ് പ്രോനൗൺ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അല്ലേ. നൗണിൻ്റെ സ്ഥാനത്ത് നമ്മൾ കൊടുക്കുന്ന മൈ, ഷീ, ഹി എന്നുള്ള കാര്യങ്ങൾക്കാണ് നമ്മൾ പ്രോനൗൺ എന്ന് പറയുന്നത്. ധാരാളം ഇംഗ്ലീഷിലുണ്ട് എന്നാണ് പറയുന്നത്. ഇങ്ങനത്തെ വേർഡ്സുകളെല്ലാം ധാരാളമുണ്ട്. നിങ്ങൾ എന്ത് ചെയ്യണം? ഒരു 7 പേഴ്സണൽ പ്രോനൗൺ എടുത്തിട്ട് അതിൻ്റെ ഒബ്ജക്റ്റും അതുപോലെ പൊസസീവ് ഫോമും എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. മനസ്സിലായോ? പേഴ്സണൽ പ്രോനൗൺ നിങ്ങൾ എടുക്കുക. 7 പേഴ്സണൽ പ്രോനൗൺ എടുക്കുക. അതിൻ്റെ പേഴ്സണൽ പ്രോനൗൺ പറഞ്ഞാൽ സബ്ജക്റ്റ്. ആ സബ്ജക്റ്റ് എടുത്തിട്ട് എന്ത് ചെയ്യണം? അതിൻ്റെ ഒബ്ജക്റ്റും അതുപോലെ അതിൻ്റെ പൊസസീവ് ഫോമും നിങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്ത് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, നമുക്ക് എഴുതി നോക്കാം. നോക്കൂ. സബ്ജക്റ്റ് കൊടുത്ത് ഐ, അതിന് ഒബ്ജക്റ്റ് പൊസസീവ് ഫോം. ഐൻ്റെ ഒബ്ജക്റ്റ് മീ, അതുപോലെ പൊസസീവ് ഫോം മൈ. We, us, our. You, your. He, him, his. She, her, it, its. They, them, their. ഇനിയുമുണ്ട് കുറേ പ്രോനൗൺസ്. നിങ്ങൾക്ക് അറിയാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? അത് കണ്ടെത്തിയിട്ട് അതിൻ്റെ പൊസസീവ് ഫോം അതുപോലെ ഒബ്ജക്റ്റ് നിങ്ങൾ എഴുതാൻ ശ്രമിക്കുക. ഓക്കെ, മനസ്സിലായല്ലോ. ദെൻ നമുക്ക് അടുത്ത ആക്ടിവിറ്റിയിലേക്ക് പോകാം. ലെറ്റസ് എഡിറ്റ് എന്നുള്ള ഭാഗം എടുക്കൂ. Ashwin, a student of class 8, wrote a summary of the story The Nightingale and the Rose. അശ്വിൻ എന്ന് പറയുന്ന ഒരു സ്റ്റുഡൻറ്റ് 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയാണ്. അവരെന്ത് ചെയ്തു? നൈറ്റിംഗേൽ ആൻഡ് ദ റോസ് എന്ന ചാപ്റ്ററിൻ്റെ ഒരു സമ്മറി എഴുതി. Read it. There are some errors which are underlined. Edit the errors.
ആ സമ്മറിയാണ് താഴെ കൊടുത്തിരിക്കുന്നത്. അതിലെന്തുണ്ട്? അതിൽ കുറച്ച് തെറ്റുകളുണ്ട്. ആ തെറ്റുകൾ അണ്ടർലൈൻ ചെയ്തിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. ഇവിടെ അണ്ടർലൈൻ അല്ല, ഇവിടെ ബോൾഡ് ആക്കിയിട്ടാണ്, കട്ടി കൂട്ടിയിട്ടാണ് എഴുതിയിരിക്കുന്നത്. ആ തെറ്റുകൾ എന്താണ് നിങ്ങൾ കണ്ടുപിടിച്ചിട്ട് അതിൻ്റെ കറക്റ്റായ വേർഡ്സ് നിങ്ങൾ എഴുതി കൊടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾക്ക് എക്സാമിന് ഉറപ്പായും ഉണ്ടാവുന്ന ഒരു ക്വസ്റ്റ്യനാണ് എഡിറ്റ് ചെയ്യുക എന്നുള്ളൊരു പോർഷൻ. അത് നിങ്ങൾക്ക് എക്സാമിന് എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും നമ്മൾ കണ്ടിട്ടുണ്ട്. എഡിറ്റ് ചെയ്യാൻ ഉള്ള ഒരു ക്വസ്റ്റ്യൻ നിർബന്ധമായും അതിലുണ്ടായിരിക്കും, ഉറപ്പായിട്ടും അതിലുണ്ടായിരിക്കും. നിങ്ങളത് കറക്റ്റായിട്ട് വായിച്ച് നോക്കിയിട്ട് 2 പ്രാവശ്യം വായിച്ച് നോക്കിയിട്ട് അതിലെന്താണ് തെറ്റെന്ന് നിങ്ങൾ കണ്ടെത്തണം. ഒരു പക്ഷേ ഗ്രാമർ മിസ്റ്റേക്ക് ആയിരിക്കാം, ഒരു പക്ഷേ എന്തായിരിക്കും അതിൽ സ്പെല്ലിംഗ് എററും വരും. നിങ്ങൾ തെറ്റിക്കാൻ വേണ്ടിയിട്ട് സ്പെല്ലിംഗ് എറർ കൊടുക്കാറുണ്ട്. നിങ്ങൾ എന്ത് ചെയ്യണം? അത് കറക്റ്റായി വായിച്ച് നോക്കിയിട്ട് എന്താണ് അതിൻ്റെ മിസ്റ്റേക്ക് എന്ന് കണ്ടുപിടിച്ചിട്ട് വേണം അത് തിരുത്തി എഴുതാൻ. ഓക്കെ, നോക്കൂ, ഇവിടെ ഫസ്റ്റ് ലൈനിൽ വിച്ച് എന്ന് കൊടുത്തിട്ടുണ്ട് അല്ലേ? അവിടെ വിച്ച് എന്നല്ല ഹൂ എന്നാണ്. അതുപോലെ ഡാൻസ്ഡ് എന്നല്ല ഡാൻസ് എന്നാണ്. കാരണം ഇതെല്ലാം തന്നെ ഇത് നമ്മൾ കൊടുത്തിരിക്കുന്നത് ഇത് പ്രസൻറ്റ് ടെൻസിലാണ്. ഇത് പാസ്റ്റ് ടെൻസിൽ ഡാൻസ്ഡ് എന്ന് പറഞ്ഞാൽ പാസ്റ്റ് ടെൻസ് ആണ്. പാസ്റ്റ് ടെൻസിലല്ല ഇത് എഴുതിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഡാൻസ്ഡ് എന്ന് മാറ്റി ഡാൻസ് എന്നാക്കിയത്. പിന്നെയുള്ളത് ഹി നോ ആസ് എന്നാണ്. അത് തിരുത്ത് എങ്ങനെ? ഹി ഹാസ് നോ എന്നാക്കണം. അതുപോലെ ഹെർ എന്നല്ല, അവിടെ ഹിം എന്നാക്കുക. ദെൻ എഫ് എന്താ നോക്കൂ, എഫ് ഫ്ലൈഡ് എന്നാണ് കൊടുത്തത്. അവിടെ ഫ്ലൈഡ് എന്നല്ല ഫ്ലൈസ് എന്നാക്കി കൊടുക്കുക. ജി ഫൈനലി എന്നുള്ളത് സ്പെല്ലിംഗ് എററാണ്. അവിടെ ഒരു എല്ല് കൂടുതലാണ്, അതുകൊണ്ട് അവിടെ ഒരു എല്ല് നമുക്ക് 2 എല്ല് മതി. ഇവിടെ 3 എല്ല് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫൈനലി സ്പെല്ലിംഗ് എറർ. ദെൻ എച്ച് എന്താണ്? എ എന്നാണ് കൊടുത്തിട്ട് അവിടെ ദ സ്റ്റുഡൻറ്റ് എന്നാണ് മാറ്റേണ്ടത്. അതുപോലെ ഐ ജ്വൽസ് എന്നുള്ളത് സ്പെല്ലിംഗ് എററാണ്, ജ്വൽസ്. ദെൻ ലാസ്റ്റ് വൺ കൺക്ലൂഡ് എന്നുള്ളിടത്ത് കൺക്ലൂഡ്സ് എന്നാക്കി മാറ്റുക. ഓക്കെ, ഇങ്ങനെയാണ് എഡിറ്റ് ചെയ്ത് നിങ്ങൾ എഴുതേണ്ടത്. നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് എഴുതണം. നിങ്ങൾക്ക് കിട്ടുക പെട്ടെന്ന് തന്നെ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയയാണ് എഡിറ്റ് എന്നുള്ളത്. ഓക്കെ, ദെൻ നമുക്ക് ലാസ്റ്റ് ആക്ടിവിറ്റിയിലേക്ക് പോകാം. ലെറ്റ് us play with language. Read each sentence and fill in the blanks with an adverb from the box. താഴെ ഒരു ബോക്സ് നിങ്ങൾക്ക് കുറച്ച് ആഡ്വേർബ് കൊടുത്തിട്ടുണ്ട്. അത് ഇത് വെച്ചിട്ട് ഫില്ല് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. താഴെ ഒരു പസിൽ നിങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട് അല്ലേ? ആ പസിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഈ നമ്പറിനനുസരിച്ച് എക്രോസ് ആയിട്ടും അതുപോലെ ഡൗൺ ആയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ഈ നമ്മൾ എഴുതുന്ന ഈ ഫില്ലിംഗ് ദ ബ്ലാങ്ക്സ് ചെയ്തിട്ടുള്ള അതിൻ്റെ ആൻസറുകൾ നിങ്ങൾ എക്രോസ് ആയിട്ടും എഴുതി കൊടുക്കണം. അതുപോലെ ഡൗൺ ആക്കി താഴേക്കും എഴുതി കൊടുക്കും. കുറുകയും എഴുതുക, താഴേക്കും എഴുതുക. നമ്പർ പ്രകാരം നിങ്ങൾ എഴുതി കൊടുക്കുക. ഓക്കെ, നമുക്ക് നോക്കാം. ഹെൻറി എയ്റ്റ് ദ സൂപ്പ് എന്താണ് വരിക? അവിടെ ഹംഗർലി എന്നാണ് വരിക. ദെൻ അത് നമ്പർ 1 എന്നുള്ളിടത്ത് നിങ്ങൾ എക്രോസ് ആയിട്ടാണ് ആദ്യം എഴുതി കൊടുക്കേണ്ടത്. ഓക്കെ, ദെൻ 4ാമത്തത് എക്രോസ് ആയിട്ട് എന്ത് എഴുതാം? മാളവിക ഹിറ്റ് ദ ബോൾ ഹാർഡ് ആൻഡ് റാൻ എന്ന് കൊടുക്കാം. ദെൻ ദുർഗ ബ്രഷ്ഡ് ദ ക്യാൻവാസ് എന്ത് കൊടുക്കാം? ലൈറ്റ്ലി വിത്ത് യെല്ലോ പെയിൻറ്റ്. ദെൻ all the students did very well in the reading test. 9th, the twins couldn't believe their birthday had finally arrived. Then 11th കൊടുക്കുക, I will sit here, you can sit there എന്നാണ് വേണ്ടത്. You can sit there. ഓക്കെ, അതാണ് 11ാമത് നിങ്ങൾ അക്രോസായി എഴുതി കൊടുക്കേണ്ടത്. ദെൻ ഡൗണിൽ നോക്കൂ. നവി happily agreed to join the game. The crickets chirped loudly outside the window. The tired children walked home from school slowly. The cat hissed angrily when the dog walked by. When I heard the announcer begin the name the winners, I looked up hopefully. Lucia ran fast enough to catch up with others. Rida has never experienced snowfall before എന്നാണ് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ എന്ത് ചെയ്യുക? ഇനി ആൻസേഴ്സ് എല്ലാം തന്നെ നിങ്ങൾ കറക്റ്റ് ആക്കിയിട്ട് എന്ത് ചെയ്യണം? നിങ്ങൾ അതിൻ്റെ താഴെയുള്ള ആ കോളത്തിൽ നിങ്ങൾ കറക്റ്റ് ആൻസർ എഴുതി കൊടുക്കണം. ഓക്കെ, ഇതോടുകൂടി നമ്മുടെ ഈ ദ നൈറ്റിംഗേൽ ആൻഡ് ദ റോസ് എന്ന ചാപ്റ്ററിൻ്റെ ആക്ടിവിറ്റീസ് എല്ലാം തന്നെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നിങ്ങൾ കറക്റ്റായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാകാത്ത ഭാഗങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾ കമൻറ്റിൽ ചെയ്യുക.
ഓക്കെ ദെൻ നമ്മുടെ ക്രിസ്മസ് എക്സാം എല്ലാം വരാറായി അല്ലേ. നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ മോഡൽ നമ്മൾ പ്രീവിയസ് ഇയറിൽ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ മോഡൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. നിങ്ങൾ നിർബന്ധമായിട്ടും നിങ്ങൾ അത് വാച്ച് ചെയ്യണം. നിങ്ങൾക്ക് എക്സാം കുറച്ചും കൂടി ഈസി ആകാൻ അത് നിങ്ങളെ സഹായിക്കും. ഓക്കെ, മറക്കാതെ നിങ്ങൾ നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങളത് വാച്ച് ചെയ്യാൻ ശ്രമിക്കണം. ഓക്കെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ വിഷ് യു ഓൾ ദ ബെസ്റ്റ്. താങ്ക്സ് ഫോർ വാച്ചിങ് ആൻഡ് ബൈ.